Hi friends, welcome back to my channel. Inna njan vannittullathu oru vendakka pachadi recipe umayittanu. Adinayittu njan ivide oru 12 vendakka eduthirunde, ilaya vendakka aanu eduthittullathu. Idu njan roundile ithiri katti aayittu arinju vechittundu. Ini oru saucepan vechi adilottu njan oru 2 tablespoon velichenna olichu koduthittundu. Ini athu choodavanam. Idu nalla naadan recipe aanu, ningalellavarum athu try cheythu nokkanam. കൂടാതെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ശ്രമിക്കണേ. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വെണ്ടക്ക ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ആവുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിലോട്ട് ഞാൻ അരമുറി തേങ്ങ ചിരകിയതും 1/2 ടീസ്പൂൺ നല്ല ജീരകം 1/2 ടീസ്പൂൺ കടുക് 3 പച്ചമുളക് 2 ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കണം. ഈ അരച്ചെടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ വെണ്ടക്ക എന്തായി നോക്കാം. വെണ്ടക്ക ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഒന്നുകൂടെ വഴറ്റി കൊടുത്തതിന് ശേഷം ഞാൻ ഒന്നുകൂടെ ഫ്രൈ ആക്കാൻ വെക്കുകയാണ്. ഇനി നമുക്കൊരു ബൗളിലോട്ട് 1 ടേബിൾ സ്പൂൺ തൈര് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതധികം പുളിയില്ലാത്ത തൈരാണ്. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലോട്ട് ചേർക്കുകയാണ്. അരപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഈ ഒരു റെസിപ്പി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡിഷാണിത്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഈ കൂട്ട് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ വെണ്ടക്ക എന്തായെന്ന് നോക്കാം. വെണ്ടക്ക ദാ ഫ്രൈ ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അതും ഒരു ബൗളിലോട്ട് മാറ്റിയതിന് ശേഷം ബാലൻസ് വന്നിട്ടുള്ളത് ഒരു അര വെളിച്ചെണ്ണയാണ്, 1/2 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ബാലൻസ് വന്നിട്ടുള്ളത്. അതിലോട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. ഞാനിവിടെ 1/2 ടീസ്പൂൺ കടുകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് ചൂടായി പൊട്ടി തുടങ്ങുമ്പോൾ നമുക്ക് കുറച്ച് കറി ലീവ്സും കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാനിവിടെ ചില്ലി ഫ്ലേക്സ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് അതൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള അരപ്പും തൈരും മിശ്രിതത്തിലോട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള വെണ്ടക്ക കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ വറവിട്ടിട്ടുള്ള കടുക്, ചില്ലി ഫ്ലേക്സ്, കറിവേപ്പില കൂട്ടും കൂടെ അതിലൊഴിച്ചു കൊടുക്കുക. അതാ ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള വെണ്ടക്ക പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. കൂടാതെ എൻ്റെ ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത ഡിഷുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ബൈ.